ഹായ് ഫ്രണ്ട്സ്, സിറ്റിൻ്റെ ക്രിയേഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഐറ്റത്തിൻ്റെ മേക്കിംഗ് ആയിട്ടാണ്. അപ്പോൾ എന്താണെന്നായിരിക്കും, എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു പഞ്ഞിമിട്ടായി ഉണ്ടാക്കുന്ന ജാറാണ്. നിങ്ങൾ പലതരം വെറൈറ്റി വെറൈറ്റി പഞ്ഞിമിട്ടായി ഉണ്ടാക്കുന്ന മെഷീൻസ് കണ്ടിട്ടുണ്ടായിരിക്കും. മിനി മോട്ടർ ഉപയോഗിച്ച്, അതുപോലെ ഹീറ്ററും, അതുപോലെ തിരിയണ ഒരു സാധനം ഉപയോഗിച്ച് നിങ്ങൾ പല പല വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഒരു പഞ്ഞിമിട്ടായി ഉണ്ടാക്കണം തോന്നിയാൽ നമുക്ക് അതൊന്നും പോസിബിൾ അല്ല. അപ്പോൾ അത് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ തോന്നിയത്. ഇതെന്താണെന്നായിരിക്കും, ഇതിൻ്റെ ജാറ് നമുക്ക് മിക്സിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ മുകളിൽ നമുക്ക് പഞ്ചസാര ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പഞ്ഞിമിട്ടായി ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് എങ്ങനെയാണെന്നും അതുപോലെ ഇത് ഉപയോഗിച്ച് എങ്ങനെ പഞ്ഞിമിട്ടായി ഉണ്ടാക്കാമെന്നും നിങ്ങൾക്ക് ഈ വീഡിയോ കൂടെ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു തരാം. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതിനൊപ്പം തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പഞ്ഞിമിട്ടായി ജാറിൻ്റെ മേക്കിങ്ങിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പഞ്ഞിമിട്ടായി ജാറ് നിർമ്മിക്കാൻ ആവശ്യമായ സാധനങ്ങൾ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ആദ്യം നമുക്ക് വേണ്ടത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബേസാണ് നമുക്ക് ആവശ്യം വരുന്നത്. ഈ ബേസിന് അത്യാവശ്യം ഹൈറ്റ് നമുക്ക് വേണം. ഇത് റൗണ്ടോ സ്ക്വയറോ ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ മിക്സി കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ജാറിൻ്റെ ഒക്കെ അടിയിൽ വരുന്ന കോളർ എന്ന് പറയും. ഈ കോളറിന് ഏകദേശം 80 രൂപയോളം വിലയുണ്ട്. ഇത് വാങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ബ്ലേഡിൻ്റെ സെൻറ്ററിൽ വരുന്ന ഷാഫ്റ്റാണത്. ഇത് നമ്മുടെ കോളറിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ഈ ഷാഫ്റ്റ് ഏറ്റവും ഹൈറ്റ് കൂടിയ ഷാഫ്റ്റ് തന്നെ വാങ്ങുക. അതിൻ്റെ ഒപ്പം നമ്മുടെ ബ്ലേഡ് മുറുക്കളർ നെട്ട്, പിന്നെ നമ്മുടെ മിക്സിയമ്മിക്ക് കപ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കപ്പിൾ നമുക്ക് ആവശ്യമാണ്. പിന്നെ വേണ്ടത് നമുക്ക് ഈ കോളറിനെ നമുക്ക് നമ്മുടെ ഈ പ്ലാസ്റ്റിക്കായിട്ട് ബന്ധിപ്പിക്കണേ നമുക്ക് ഒരു പശ ആവശ്യമാണ്. ആ പശ നമ്മൾ എടുത്തിട്ടുള്ളത് ഷല്ലാക്കായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് നമുക്ക് സ്റ്റീലിൻ്റെ ഒരു കുഞ്ഞ് ബേസൽ. കുഞ്ഞ് ബേസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ റൗണ്ട് വരുന്നത് ഏകദേശം 2 ഇഞ്ചോളം, ഹൈറ്റ് വരുന്നത് ഏകദേശം 1 ഇഞ്ചാണ് വേണ്ടത്. അത്ര ചെറിയൊരു ബേസ് നമുക്കിവിടെ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ മേക്കിങ്ങിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു കോളറിനെ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് ജാറിൻ്റെ സെൻറ്ററിലായിട്ട് പിടിപ്പിക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു കോളറിൻ്റെ ഈ ഒരു നെട്ട് മാറ്റിയതിന് ശേഷം നമുക്കൂടി ഈ ഒരു ത്രെഡുള്ള പോർഷൻ കാണാം. ആ ത്രെഡുള്ള പോർഷൻ്റെ അളവിന് നമ്മളൊരു ഹോൾ ഇട്ടിട്ട് നമ്മൾ ഇതിന്ന് കുറച്ച് ഷല്ലാക്കി ഇട്ട് നമ്മൾ ഇതിനൊക്കെ ഉറപ്പിക്കാൻ പോവാണ്. അപ്പോൾ അതായത് നമ്മൾ ഹോൾ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ കോളറിനെ നമ്മുടെ ബേസിനിലേക്ക് പിടിപ്പിക്കാൻ പോവാണ്. നമ്മുടെ കോളറിനെ നമ്മുടെ പ്ലാസ്റ്റിക് ജാറിന് അട്ടിപൊളിയുടെ ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമുക്ക് ഉണങ്ങാൻ വയ്ക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് പണികൾ ബാക്കിയുണ്ട്. നമ്മുടെ ഈ ഒരു വാങ്ങിയിട്ടുള്ള ഈ ഷാഫ്റ്റിനെ നമ്മുടെ ഈ സ്റ്റീൽ പാത്രത്തിൻ്റെ സെൻറ്ററിലായിട്ട് ഹോൾ ഇട്ട് നമ്മൾ ഉറപ്പിക്കുക. അപ്പോൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ നെട്ട് നമ്മുടെ മുകളിലിട്ടിട്ട് നമ്മുടെ ഈ പാത്രത്തിനെ നമ്മുടെ ഷാഫ്റ്റിനെ നേരെ ഉറപ്പിക്കാം. അപ്പോൾ അതായത് നമ്മുടെ സ്റ്റീൽ പാത്രത്തിൻ്റെ ബാക്കിൽ നമ്മൾ ഹോളിട്ടുണ്ട്. ആ ഹോളിലേക്ക് നമ്മുടെ ഷാഫ്റ്റ് കടത്തിയതിന് ശേഷം ഫ്രണ്ടിൽ നിന്ന് നമ്മൾ വാഷ് ഇട്ട് ആ നെട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതായത് ഫ്രണ്ട്സ്, നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ പാത്രത്തിനെ നമ്മുടെ ഷാഫ്റ്റിന് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത പണികളിലേക്ക് നമുക്ക് കടക്കാം. നേരത്തെ നമ്മൾ ഉറപ്പിച്ച ജാർ കോളറിൻ്റെ സെൻറ്ററിലെ ഈ ബുഷിലൂടെ നമ്മുടെ ഷാഫ്റ്റും പാത്രവും നമ്മൾ കടത്തിയതിന് ശേഷം ബാക്കിൽ നിന്ന് നമ്മൾ ഈ ഒരു കപ്ലർ ഉപയോഗിച്ച് നമ്മൾ ഉറപ്പിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ജാറിൻ്റെ ഷാഫ്റ്റ് കടത്തുമ്പോൾ ഈ ഷാഫ്റ്റിന് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുക. അത് എന്തിനാണെന്ന് വെച്ചാൽ ലൂബ്രിക്കേഷൻ വേണ്ടിയിട്ടാണ്. പഞ്ഞിമിട്ടാചാറിൻ്റെ പണി ഇത് അടിപൊളിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ജാറ് വർക്കിംഗ് ആണെന്ന് നോക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇതിന് ഞാൻ പഞ്ഞിമിട്ടായി ഉണ്ടാക്കി കാണിച്ചുതരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിനി നമ്മുടെ പഞ്ഞിമിട്ടായി ജാറ് നേരെ നമ്മുടെ മിക്സിയുടെ മുകളിലേക്ക് വയ്ക്കാൻ പോകണം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മിക്സി ഏറ്റവും കുറഞ്ഞ സ്പീഡ് ഇടുക. അപ്പോൾ നമ്മുടെ ജാറ് നമ്മുടെ നേരെ ഈ കോളറിൻ്റെ പോർഷൻ നമ്മുടെ മിക്സിയിലേക്ക് കടത്തി വെച്ച് ജസ്റ്റ് ലോക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ജാറ് നമ്മുടെ മിക്സിയിൽ സെറ്റായി. ഇനി നിങ്ങൾക്ക് ഓണാക്കി കാണിച്ചു തരാം.
കേട്ടേ നിങ്ങളുടെ സൗണ്ട് കേൾക്കാം. നമ്മുടെ ജാറത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ കുഞ്ഞ് ബേസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പഞ്ചസാരപ്പാവ് ഉരുക്കി ഒഴിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മിക്സി ഓൺ ആക്കി കഴിഞ്ഞാൽ ആ പഞ്ചസാരപ്പാവ് പുറത്തേക്ക് തെറിക്കുമ്പോൾ ഈ ഒരു വലിയ ബേസിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു വടിയോ അല്ലെങ്കിൽ ഒരു കമ്പി കഷ്ണം ഉപയോഗിച്ച് നമുക്ക് പഞ്ഞിമിട്ടായി നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ പഞ്ചസാരപ്പാവ് ഉരുക്കിയെടുക്കാം. ഒട്ടും വെള്ളമില്ലാണ്ട് നിങ്ങൾ പഞ്ചസാരപ്പാവ് ഉരുക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് കാണാൻ ഭംഗിക്ക് വേണമെങ്കിൽ കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നേരെ നമ്മുടെ ജാറിലേക്ക് നമ്മൾ പഞ്ഞി ഈ പഞ്ചസാരപ്പാവ് ഉരുക്കി ഒഴിച്ചതിന് ശേഷം നമുക്ക് പഞ്ഞിമിട്ടായി ഉണ്ടാക്കിയെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പഞ്ചസാരപ്പാവ് നമ്മൾ ഉരുക്കിയെടുത്തിട്ട് ഇനി നേരെ നമ്മുടെ ജാറിലേക്ക് ഒഴിക്കാൻ പോവാണ്. അതിൻ്റെ അപ്പം നമ്മൾ മിക്സി വർക്ക് ചെയ്യിക്കണം. അപ്പം മിക്സി ഓൺ ആക്കിയ ശേഷം നമുക്ക് പഞ്ഞിമിട്ടായി ചുറ്റാൻ പറ്റില്ല. എനിക്ക് ഇത് ഒഴിക്കുമ്പോൾ എപ്പോഴും ഒരാളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് ഒഴിച്ചതിന് ശേഷം മറ്റൊരാൾക്ക് സുഖമായിട്ട് നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് നമുക്ക് പഞ്ഞിമിട്ടായി നമ്മൾ മിക്സി ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പഞ്ഞിമിട്ടായ ജാറിൻ്റെ മേക്കിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ചേരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഈസിയാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഞങ്ങളുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ നല്ല നല്ല ഐറ്റംസ് ഞങ്ങളുടെ ചിന്തയിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ ഷെയർ ചെയ്തായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം.